ഹലോ കുട്ടികളേ, കഥമുത്തശ്ശിയുടെ കൊച്ചു കൂട്ടുകാർക്കൊക്കെ സുഖല്ലേ? ഇന്നൊരു കുരുവി പക്ഷിയുടെ കഥയായാലോ. പണ്ട് പണ്ട് ഒരിടത്ത് ഒരു കുന്നിൻ്റെ താഴ്വരയിൽ ഒരു കൊച്ചു കാടുണ്ടായിരുന്നു. അത്ര വലിയ കാടൊന്നും അല്ല കേട്ടോ, പക്ഷെ മനുഷ്യനൊന്നും അവിടെ താമസിച്ചിരുന്നില്ല. അതുപോലെ തന്നെ വലിയ കാട്ടുമൃഗങ്ങളും അവിടെ ഉണ്ടായിരുന്നില്ല. കാരണം അവിടെ ഇങ്ങനെ ഒളിച്ചു പാർത്ത് കഴിയാൻ മാത്രമുള്ള സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ക്രൂരമൃഗങ്ങളൊന്നും അവിടെ താമസിച്ചിരുന്നില്ല. ആകെ കുറേ പക്ഷികളാണ് ആ കാട്ടിൽ ഉണ്ടായിരുന്നത്. അവരെല്ലാം ആരെയും പേടിക്കാതെ സമാധാനത്തോടു കൂടി പരസ്പരം സഹകരിച്ചും സഹായിച്ചും ജീവിച്ചു വന്നു. ആ കാടിൻ്റെ നടുവിലൊരു വലിയ മരത്തിലെ ഒരു കുരുവി കൂടുകൂട്ടി താമസിച്ചിരുന്നു. നല്ല ഭംഗിയുള്ള കൂടായിരുന്നു ആ കുരുവിയുടെ. നല്ല ഉറപ്പുള്ള കമ്പുകളും നാരുകളും ഒക്കെ ഉപയോഗിച്ചാണ് ആ കുരുവി കൂടുണ്ടാക്കിയത്. കൂടിനാണെങ്കിൽ നല്ല ബലമുള്ള ഒരു വാതിൽ പിടിപ്പിച്ചു. ഉണങ്ങിയ വലിയ ഇലകളുകൊണ്ടൊക്കെ കൂടിന് നല്ലൊരു മേൽക്കൂരയും ഉണ്ടാക്കി. അങ്ങനെ മഴയും വെയിലും കൊള്ളാതെ ചൂടും തണുപ്പും ഒന്നും ഏൽക്കാതെ ആ കൂട്ടിൻ്റെ ഉള്ളിൽ ആ കുരുവി അങ്ങനെ ഗമേൽ താമസിക്കാൻ തുടങ്ങി. അപ്പം കുരുവിയുടെ നല്ല ഭംഗിയുള്ള കൂട് കണ്ടപ്പോഴേ മറ്റ് പക്ഷികൾക്കൊക്കെ കുറേശ്ശെ കുരുവിയോടൊരു അസൂയ തോന്നിത്തുടങ്ങിയിട്ടോ. പക്ഷെ ആ കുരുവി അതൊന്നും കാര്യമാക്കിയതേയില്ല. ആ കുരുവി വിചാരിച്ചു, ഞാൻ ആരെയും ഉപദ്രവിക്കാതെയാണ് ഞാൻ ഈ കാട്ടിൽ ജീവിക്കുന്നത്, പിന്നെ ഞാനെന്തിനാ മറ്റുള്ളവരെ പേടിക്കണേ. അതുകൊണ്ട് ആ കുരുവി ആരെയും പേടിക്കാതെ അവിടെ സമാധാനമായിട്ട് കഴിഞ്ഞു വന്നു. ഈ കുരുവി എല്ലാവരെയും സഹായിക്കാൻ നല്ല മനസ്ഥിതിയുള്ള ഒരു പക്ഷിയായിരുന്നു. തനിക്ക് വയറ് നിറച്ച് കഴിക്കാൻ ഭക്ഷണം ഇല്ലെങ്കിൽ പോലും ആരെങ്കിലും വന്ന് ഈ കുരുവിയോട് വിശക്കണു, എന്തെങ്കിലും ഞങ്ങൾക്ക് ഭക്ഷണം തരുമോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൻ്റെ കയ്യിലുള്ള ഭക്ഷണമെല്ലാം ഈ കുരുവി അവർക്ക് കൊടുക്കുമായിരുന്നു. തൻ്റെ വിശപ്പിനേക്കാളും ഗൗരവമുള്ളതാണ് മറ്റുള്ളവരുടെ വിശപ്പ് എന്ന് അവളെപ്പോഴും വിചാരിച്ചു. അങ്ങനെ കുരുവിയമ്മയുടെ ദാനശീലം ആ കാട്ടിലെങ്ങും പാട്ടായി. അങ്ങനെ മറ്റു പക്ഷികളൊക്കെ അവർക്ക് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ഈ കുരുവിയമ്മയോട് വന്ന് ചോദിക്കാൻ തുടങ്ങി. ആഹാരം ചോദിച്ച് തന്നെ മുന്നിലെത്തുന്ന ആരെയും ആ കുരുവി നിരാശപ്പെടുത്തി തിരിച്ചയച്ചില്ല. അങ്ങനെ ആ കാട്ടിലെ പക്ഷികൾക്കെല്ലാം ഈ കുരുവിയമ്മയെ വളരെ ഇഷ്ടമായി. ആ കുരുവി അങ്ങനെ അവരെല്ലാവരും കുരുവിയമ്മയെ കുരുവിയമ്മയെ എന്ന് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഒരാൺകുരുവി അവിടെ പറന്നെത്തി. ഈ കുരുവിയമ്മയ്ക്ക് ആൺകുരുവിയെ വളരെ ഇഷ്ടമായി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഈ കുരുവിയമ്മയുടെ കൂട്ടിൽ താമസവും തുടങ്ങി. അവർ പല ദിവസങ്ങളിലും വളരെ സന്തോഷത്തോടെ ആ കാട്ടിലിങ്ങനെ പറന്നു ഉല്ലസിച്ചു. പക്ഷെ പെട്ടെന്ന് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം അങ്ങോട്ട് ആൺകുരുവിയെ കാണാതെയായി. കുരുവിയമ്മയാണെങ്കിലോ ദുഃഖത്തോടെ കൂട്ടിൻ്റെ ഉള്ളിൽ തന്നെ കഴിയാൻ തുടങ്ങി. ഊണും ഉറക്കവും ഒന്നുമില്ലാതെ ഒരേ കിടപ്പ്. ഇപ്പം കുരുവിയമ്മയുടെ ഈ അവസ്ഥ കണ്ടപ്പോൾ ചങ്ങാതി പക്ഷികൾക്കൊക്കെ സങ്കടമായി. പക്ഷെ ഇത്തിരി ദിവസം കഴിഞ്ഞപ്പോൾ കുരുവിയമ്മ കൂട്ടിൽ നിന്നും വളരെ സന്തോഷത്തോടുകൂടി പുറത്തു വന്നു. അപ്പം ഇത് കണ്ട മറ്റ് പക്ഷികളെല്ലാം സന്തോഷത്തോടെ കുരുവിയമ്മയോട് ചോദിച്ചു, ആ നിൻ്റെ വിഷമമൊക്കെ മാറിയോ, നിനക്കിപ്പോൾ പഴയ പോലെ നല്ല സന്തോഷമുണ്ടല്ലോ. അത് കേട്ട് കുരുവിയമ്മ പറഞ്ഞേ, ആ എനിക്കിപ്പോൾ വളരെ സന്തോഷമാണ്, കാരണം എനിക്ക് നല്ലൊരു നിധി കിട്ടിയിട്ടുണ്ട് പറഞ്ഞു. അപ്പം ഇത് കേട്ട കുരുവിയമ്മയുടെ ചങ്ങാതിക്കൂട്ടത്തിന് മുഴുവൻ കുരുവിയമ്മയ്ക്ക് എന്ത് നിധിയാണ് കിട്ടിയതെന്നറിയാൻ താല്പര്യമായി. നിധിയോ, എന്ത് നിധിയാണ് കിട്ടിയേ, ഞങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരുമോന്ന് കാകാന്ന് പറഞ്ഞുകൊണ്ട് കാക്ക ചോദിച്ചു. അപ്പം കുരുവിയമ്മ പറഞ്ഞേ, അതിനെന്താ, നിങ്ങളെ എല്ലാവരെയും കാണിച്ചു തരാം, പക്ഷെ ഓരോരുത്തരായിട്ട് വരണം. നിങ്ങളെല്ലാവരും കൂടി എൻ്റെ കൂട്ടിൻ്റെ അവിടേക്ക് വന്നാൽ എൻ്റെ കൂട് പൊളിഞ്ഞു പോവില്ലേ. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരായിട്ട് വന്നാൽ നിങ്ങളെ എല്ലാവരെയും ഞാൻ എൻ്റെ നിധി കാണിച്ചു തരാം.
അങ്ങനെ പക്ഷിക്കൂട്ടത്തിലുള്ളവരെല്ലാവരും ചെന്ന് നോക്കുമ്പോൾ എന്താ, ആ കുരുവി പക്ഷിക്ക് രണ്ട് കുഞ്ഞി മുട്ടകൾ. കൂടിൻ്റെ തറയിലെ ഉണക്ക ഇലകൾ കൊണ്ടൊക്കെ തയ്യാറാക്കിയ ഒരു മെത്തയിൽ രണ്ട് കുരുവി മുട്ടകൾ അങ്ങനെ കിടക്കണം. നല്ല വെള്ളയും ചാര നിറവും കലർന്ന പുറന്തോടുള്ള രണ്ട് മുട്ടകൾ. അത് കണ്ട് കൂട്ടുകാരൊക്കെ ചോദിച്ചേ, കുരുവിയമ്മേ കുരുവിയമ്മേ, ഇത് നീയിട്ട മുട്ടയാണോ? അപ്പോൾ കുരുവിയമ്മ പറഞ്ഞു, ആ ഇത് എൻ്റെ ഞാനിട്ട മുട്ട തന്നെയാണ് ഇത്, അല്ലാണ്ട് വല്ലവരുടെ മുട്ട ഞാൻ എൻ്റെ കൂട്ടിൽ കൊണ്ടുവന്ന് വെക്കുമോ ചോദിച്ചു. അപ്പം അത് കേട്ട മറ്റ് പക്ഷികൾ ചോദിച്ചേ, നീ എപ്പോഴാണ് നിൻ്റെ ഈ മുട്ടയൊക്കെ വിരിഞ്ഞ് നിൻ്റെ കുട്ടികൾ പുറത്ത് വരിക ചോദിച്ചു. അപ്പം ഇത് കേട്ട കുരുവി പറഞ്ഞു, ആ 10-20 ദിവസം കൂടി കഴിഞ്ഞാൽ ഈ മുട്ടയൊക്കെ പൊട്ടി എൻ്റെ കുട്ടികൾ നല്ല മിടുക്കന്മാരായിട്ട് പുറത്ത് വരുമെന്ന് പറഞ്ഞു. ഇത് കേട്ട കുരുവി പക്ഷിയുടെ കൂട്ടുകാർക്കൊക്കെ സന്തോഷമായി. അവരെല്ലാവരും കുരുവി പക്ഷിയെ അഭിനന്ദിച്ച് അവരവരുടെ വീടുകളിലേക്ക് തിരിച്ചുപോയി. മുട്ടയൊക്കെ ഇട്ട് കഴിഞ്ഞതോടുകൂടി കുരുവിയമ്മ തൻ്റെ ശീലങ്ങളൊക്കെ മാറ്റിയിട്ടോ, മറ്റേത് തൻ്റെ വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഈ കുരുവിയമ്മ കാട്ടിൽ മുഴുവൻ ഇങ്ങനെ പറന്ന് നടക്കുമായിരുന്നു. അപ്പോൾ മുട്ടയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കുരുവിയമ്മ അങ്ങനെ കാട്ടിൽ പറന്ന് നടക്കുന്ന ശീലമെല്ലാം നിർത്തി എപ്പോഴും തൻ്റെ വീട്ടിൽ തന്നെ ആ മുട്ടകൾ കടയിരുന്നു കൊണ്ട് അവിടെ തന്നെ ഇരിപ്പായി. ഇടയ്ക്കിടയ്ക്ക് ചങ്ങാതി പക്ഷികൾ കൊണ്ടുവന്ന് കൊടുക്കണ ഇത്തിരി ഭക്ഷണം കഴിച്ച് അവളുടെ വിശപ്പൊക്കെ അടക്കി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ കുരുവി പക്ഷി നോക്കും, എൻ്റെ മുട്ടയൊക്കെ പൊട്ടി കുരുവിക്കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരണ്ടോ എന്നിങ്ങനെ നോക്കും. അങ്ങനെ എപ്പോഴും ആ മുട്ടകൾക്ക് ചൂട് കൊടുക്കാൻ വേണ്ടി എപ്പോഴും ഇങ്ങനെ ആ മുട്ടകളുടെ മേലിങ്ങനെ അടയിരിക്കാൻ തുടങ്ങി കുരുവി. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേ കുരുവി ഇങ്ങനെ അടയിരിക്കുന്ന സമയത്ത് ഈ കുരുവിയുടെ വയറിൻ്റെ അടിയിലൊരു ചെറിയ അനക്കം. അപ്പോൾ കുരുവി വേഗം നീങ്ങി ഇരുന്ന് നോക്കി. അപ്പോൾ അതാ ആ മുട്ട ഇങ്ങനെ മുട്ടത്തോടിലിങ്ങനെ ചെറിയൊരു വിള്ളൽ കാണാനുണ്ട് കേട്ടോ. പിന്നെ പതുക്കെ പതുക്കെ ആ വിള്ളലിങ്ങനെ വലുതായിട്ട് ആ പുറത്തുള്ള പുറന്തോടൊക്കെ അങ്ങനെ ഇളകി വീണ് രണ്ട് കുഞ്ഞ് പക്ഷിക്കുഞ്ഞുങ്ങൾ അതാ പുറത്ത് വന്നേക്കണു. കുരുവമ്മയുടെ സന്തോഷത്തിനൊരു അതിരുണ്ടായിരുന്നില്ല. തൻ്റെ കുട്ടികളെ കണ്ടതോടുകൂടി കുരുവമ്മയ്ക്ക് നല്ല സന്തോഷമായി. കുരുവിയമ്മ തൻ്റെ ചിറകും കൊക്കുമൊക്കെ വെച്ച് ആ കുട്ടികളെയെല്ലാം തുടച്ച് വൃത്തിയാക്കി ആ കുട്ടികളെ കുരുവി തൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. ആ കുരുവി കുഞ്ഞുങ്ങളാണെങ്കിൽ ഈ പതുക്കെ പതുക്കെ ആ കൂട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടന്ന് ചെറിയ ശബ്ദത്തിൽ കരയാനൊക്കെ തുടങ്ങിയിട്ടോ. കുരുവി അവർക്ക് തണുപ്പൊന്നും ഏൽക്കാണ്ടിരിക്കാൻ എപ്പോഴും തൻ്റെ ചിറകൊക്കെ വിടർത്തി മക്കളെ അതിൻ്റെ അടിയിലാക്കി ഇങ്ങനെ സൂക്ഷിച്ച് കൊണ്ടുപോയി. ഈ കുരുവിയമ്മയ്ക്ക് കുട്ടികളുണ്ടായതറിഞ്ഞ് മറ്റ് പക്ഷികളെല്ലാം ഈ കുട്ടികളെ കാണാൻ വന്നു തുടങ്ങിയിട്ടോ. അപ്പോൾ ഈ കുരുവിക്കുട്ടി കുഞ്ഞുങ്ങളാണെങ്കിലോ അമ്മയുടെ ചിറകിൻ്റെ ഇടയിലിരുന്ന് ഈ പക്ഷികളെയൊക്കെ ഇങ്ങനെ നോക്കാൻ തുടങ്ങി. അവർക്കൊക്കെ പേടിയാണ്, അവർ കാരണം ചെറിയ കുട്ടികളല്ലേ, അവർക്ക് ഇവരെ ഉപദ്രവിക്കുകയോ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അവരിങ്ങനെ അമ്മയുടെ ചിറകിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒളിച്ചിരുന്ന് പതുക്കെ ഇങ്ങനെ പുറത്തേക്ക് നോക്കും. കുരുവി കുഞ്ഞുങ്ങളെ കണ്ടിട്ടേ ഈ ചങ്ങാതി പക്ഷികളൊക്കെ പറഞ്ഞ്, ആ നിൻ്റെ പോലെ തന്നെ ഉണ്ടല്ലോ നിൻ്റെ കുട്ടികളും, നല്ല സുന്ദരി കുട്ടികളാണ് പറഞ്ഞു. കുരുവിയമ്മ ഈ കുരുവി കുഞ്ഞുങ്ങൾക്ക് വിശക്കുമ്പോൾ ആഹാരം കൊടുത്തും അവർക്ക് തണുക്കുമ്പോൾ ചിറക് വിരിച്ച് പുതപ്പിച്ചും ഉഷ്ണം വരുമ്പോൾ ചിറക് വിശറിയാക്കി വീശിക്കൊടുത്തുമൊക്കെ ദിവസങ്ങൾ തള്ളി നീക്കി. കുഞ്ഞുങ്ങൾക്കുള്ള ആഹാരം കണ്ടുപിടിക്കാൻ വേണ്ടി കാട്ടിൽ പറന്ന് നടക്കുന്ന സമയത്ത് മാത്രമേ ഈ കുരുവി തൻ്റെ വീടിന് കൂടിന് പുറത്തേക്ക് പോവാറുള്ളൂ കേട്ടോ. ബാക്കി സമയത്തെല്ലാം ഈ കുഞ്ഞുങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വരാതെ അവരെ നോക്കിക്കൊണ്ട് ആ കൂട്ടിൻ്റെ ഉള്ളിൽ തന്നെ കഴിഞ്ഞു വന്നു. അങ്ങനെ ആ കുരുവിയുടെ കുട്ടികൾ രണ്ടുപേരും നല്ല മിടുക്കരായി വളർന്നു വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കൽ ആ കാട്ടിൽ കാലം തെറ്റി ഒരു മഴ പെയ്തു.
മഴ എന്ന് പറഞ്ഞാൽ ചെറിയ മഴയൊന്നും അല്ല കേട്ടോ, കോരിച്ചൊരിയണ മഴ. ദിവസം മുഴുവൻ നീണ്ടു നിന്ന ആ മഴയിലേ കാടാകെ നനഞ്ഞു കുതിർന്നു. ഈ പക്ഷികൾക്കൊന്നും പുറത്തിറങ്ങി ആഹാരം തേടാൻ പോവാനൊന്നും പറ്റാതെയായി. ഈ കുരുവി തൻ്റെ വീട്ടിൽ കുറച്ച് ഭക്ഷണമൊക്കെ കരുതി വെച്ചിരുന്നതുകൊണ്ട് ഈ കുരുവിക്കും കുട്ടികൾക്കും പട്ടിണി കിടക്കേണ്ടി വന്നില്ല എന്ന് മാത്രം. കുഞ്ഞുങ്ങൾക്കൊക്കെ വയറ് നിറച്ച് ഭക്ഷണം കൊടുത്ത് ഈ കുരുവി കുട്ടികളെയെല്ലാം തൻ്റെ ദേഹത്തോട് ചേർത്ത് കിടത്തി അവർക്ക് തണുപ്പൊന്നും തട്ടാതെ അവരെ അങ്ങനെ കാത്ത് രക്ഷിച്ചു. ഒരു രാത്രിയെ ഈ കുരുവിയമ്മ തൻ്റെ മക്കൾക്കിങ്ങനെ തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കൂടിൻ്റെ വാതിലിൽ ഒരു മുട്ട് കേട്ടു. അപ്പോഴും പുറത്തിങ്ങനെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കണ കേട്ടപ്പോൾ കുരുവിയമ്മ അകത്തുനിന്ന് വിളിച്ചു ചോദിച്ചു, ആരാ ഈ സമയത്ത്? അപ്പോൾ പുറത്തുനിന്നേ ഒരു പരുന്ത് വിളിച്ച് പറഞ്ഞേ, ഇത് ഞാനാ കുരുവിയമ്മേ, നിൻ്റെ ചങ്ങാതിപ്പരുന്ത്. നീ ഒന്ന് വാതിൽ തുറക്കുമോ? ഇപ്പോൾ എന്ത് കാറ്റായിരുന്നു, ആ വീശിയടിച്ച കാറ്റിൽപ്പെട്ട് എൻ്റെ കൂടാകെ തകർന്നു പോയി. എനിക്ക് ഈ രാത്രി ഒന്ന് കിടക്കാൻ നീ നിൻ്റെ വീട്ടിൽ അല്പം സ്ഥലം തരുമോ? എനിക്ക് ദയവായിട്ട് ആ വാതിലൊന്ന് തുറന്നു തരൂ എന്ന് പറഞ്ഞാണ് ഈ പരുന്ത് ഇങ്ങനെ പുറത്ത് നിന്ന് മുട്ടി മുട്ടി വിളിക്കണത്. പരുന്തിൻ്റെ ക്ഷീണിച്ച ശബ്ദം കേട്ടപ്പോഴേ കുരുവിയമ്മയ്ക്ക് സങ്കടം തോന്നി. കുരുവിയമ്മ പറഞ്ഞേ, ആ ഒന്ന് കാത്ത് നിൽക്കൂട്ടോ, ഞാൻ എൻ്റെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുക, ഇത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ വന്ന് വാതിൽ തുറന്നു തരാമെന്ന് പറഞ്ഞു. പരുന്തിങ്ങനെ പുറത്ത് കാത്ത് നിൽക്കുക കേട്ടോ, കുറച്ചു നേരം കഴിഞ്ഞിട്ടും വാതിൽ തുറക്കണം കാണാനില്ല. പരുന്ത് പിന്നെയും വിളിക്കാൻ തുടങ്ങി, കുരുവിയമ്മേ കുരുവിയമ്മേ ഒന്ന് വാതിൽ തുറന്നു തരൂ. അപ്പോൾ കുരുവിയമ്മ ഇത് കേട്ട് വിളിച്ചു പറഞ്ഞേ, ആ ഞാൻ ദേ ഇപ്പോൾ തുറക്കാട്ടോ, എൻ്റെ കുട്ടികളെ ഉറക്കിക്കൊണ്ടിരിക്കുക, ഈ സമയത്ത് നീ എങ്ങാൻ അകത്ത് കയറി വന്നു കഴിഞ്ഞാൽ എൻ്റെ കുട്ടികൾ അത് കണ്ട് പേടിക്കില്ലേ, അപ്പോൾ അവരെ കിടത്തി ഉറക്കിയിട്ട് ഞാൻ നിനക്ക് വാതിൽ തുറന്നു തരാമെന്ന് പറഞ്ഞു കുരുവിയമ്മ. പക്ഷേ ആ പരുന്തിന് ഒരു ക്ഷമയുണ്ടായിരുന്നില്ല കേട്ടോ. പരുന്ത് എന്ത് ചെയ്തു, വാതിലങ്ങോട്ട് തട്ടി തുറന്ന് അകത്തേക്ക് അങ്ങോട്ട് കയറി. പക്ഷെ ഭാഗ്യത്തിന് അപ്പോഴത്തേക്കും കുരുവി കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. തൻ്റെ കൂട്ടിൽ അതിക്രമിച്ച് കയറിയിട്ടും കുരുവി പക്ഷി ആ ദേഷ്യമൊന്നും കാണിച്ചില്ല. കുരുവി ആ പരുന്തിനെ തൻ്റെ അതിഥിയായിട്ട് സ്വീകരിച്ച് പരുന്തിന് ഭക്ഷണമെല്ലാം കൊടുത്തു. നനഞ്ഞ് കയറി വന്ന ആ പരുന്തിന് തോർത്താൻ നല്ല തോർത്തൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് തണുപ്പെല്ലാം മാറ്റാൻ കമ്പിളിപ്പൊതുപ്പൊക്കെ കൊണ്ടു കൊടുത്തു. വിശപ്പ് മാറ്റാൻ ധാരാളം ഭക്ഷണവും കൊടുത്തു. അപ്പം മഴ നനഞ്ഞതിൻ്റെ ക്ഷീണമെല്ലാം മാറിയപ്പോൾ പരുന്തിങ്ങനെ കുരുവിപ്പക്ഷിയുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ ശരിക്കിങ്ങനെ നോക്കാൻ തുടങ്ങി. അപ്പോൾ അതാ രണ്ട് കൊച്ചു കുരുവി കുഞ്ഞുങ്ങൾ കിടക്കണു. അപ്പോൾ ഈ പരുന്തിൻ്റെ ശ്രദ്ധ കുരുവിക്കുഞ്ഞുങ്ങളിലായി. ഈ കുരുവി തന്നെ സഹായിച്ചതാണെന്നൊന്നും ഓർക്കാതെ ആ പരുന്ത് ഈ കുരുവിക്കുഞ്ഞുങ്ങളെ എങ്ങനെയെങ്കിലും പിടിച്ചു തിന്നണമെന്ന് ആഗ്രഹിച്ചു. ആ പരുന്തേ വലിയ സ്നേഹമൊക്കെ നടിച്ച് കുരുവിയമ്മയോട് പറഞ്ഞേ, കുരുവിയമ്മേ കുരുവിയമ്മേ, നിൻ്റെ എത്ര നല്ല സ്വഭാവമാണ്, നീ എനിക്ക് ധാരാളം ഭക്ഷണവും ഒക്കെ തന്നു, ഇന്ന് രാത്രി ഞാൻ നിൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെ ഒന്ന് കിടന്നോട്ടെ ചോദിച്ചു. ഈ പരുന്ത് തന്നെ ചതിക്കാനാണെന്ന് പാവം കുരുവിയമ്മയ്ക്ക് മനസ്സിലായില്ല. തൻ്റെ കുഞ്ഞുങ്ങളുടെ ഒപ്പം കിടക്കാൻ കുരുവിയമ്മ പരുന്തിനെ അനുവദിച്ചു. പരുന്തിനെ അവിടെ കിടത്തിയിട്ട് കുരുവിയമ്മ വേറൊരു മുറിയിൽ പോയി കിടപ്പായി. ക്ഷീണം കാരണം പാവം കുരുവിയമ്മ വേഗം ഉറങ്ങിപ്പോയി. കുരുവിയമ്മയുടെ കൂർക്കം വലിക്കണ ഒച്ച കേട്ടപ്പോഴേ പരുന്തിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു, നോക്കി കുരുവിയമ്മ എപ്പോഴാണ് ഉറങ്ങാന്ന്. ഈ പരുന്ത് എന്ത് ചെയ്തു, ആ കുരുവിയമ്മയുടെ രണ്ട് പക്ഷിക്കുഞ്ഞുങ്ങളെയും പിടിച്ചൊരൊറ്റ വിഴുങ്ങൽ. എന്നിട്ടോ ആ പരുന്താണെങ്കിൽ കൂടും തുറന്ന് പുറത്തേക്ക് വേഗം ആ ഇരുട്ടിലേക്ക് അങ്ങോട്ട് പറന്നു പോയി. പിറ്റേന്ന് കാലത്ത് തന്നെ ഉറക്കം ഉണർന്ന കുരുവിയമ്മ വേഗം തൻ്റെ കുഞ്ഞുങ്ങളുടെ അടുത്തെത്തി. അപ്പം അവിടെ നോക്കുമ്പോൾ എന്താ, കിടക്കയിൽ പരുന്തിനെയും കാണാനില്ല, തൻ്റെ കുട്ടികളെയും കാണാനില്ല. അവളെ കൂട് മുഴുവൻ പേടിച്ച് അരിച്ച് പെറുക്കി നോക്കാൻ തുടങ്ങി.
പക്ഷേ അതിൻ്റെ ഉള്ളിൽ മുഴുവൻ തിരഞ്ഞിട്ടും തൻ്റെ കുട്ടികളെ അവിടെ ഒന്നും കണ്ടില്ല. അപ്പോഴാണ് പരുന്തിൻ്റെ ചതി കുരുവിക്ക് മനസ്സിലായത്. ദുഃഖം സഹിക്കാൻ വയ്യാതെ കുരുവി പക്ഷി ഉറക്കെ കരയാൻ തുടങ്ങി. കുറേ നേരമായി കുരുവി പക്ഷി അവിടെ ഇരുന്ന് അങ്ങനെ കരഞ്ഞു. കുറേ നേരം കരഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ സങ്കടമെല്ലാം ഭയങ്കര ദേഷ്യമായിട്ട് മാറി. തൻ്റെ കുഞ്ഞുങ്ങളെ പിടിച്ചു തിന്ന പരുന്തിനെ എങ്ങനെയും ഒരു പാഠം പഠിപ്പിക്കണമെന്ന് കുരുവി പക്ഷി തീരുമാനിച്ചു. അവന് കണ്ണൊക്കെ തുടച്ച് പുറത്തേക്ക് പറന്നു വന്ന് ആ കാട്ടിലുള്ള എല്ലാ പക്ഷികളുടെയും കൂടുകൾക്ക് മുന്നിലെത്തി മുഖത്തുള്ള വിഷമമൊന്നും കാണിക്കാതെ ചങ്ങാതിമാരോട് പറഞ്ഞു, ചങ്ങാതിമാരെ, ഞാൻ നിങ്ങൾക്കെല്ലാം ഒരു നല്ല സദ്യ തരണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇന്ന് ഉച്ചയ്ക്ക് എൻ്റെ വീട്ടിൽ ഊണ് കഴിക്കാൻ വരണമെന്ന് പറഞ്ഞു. നിങ്ങളെയൊക്കെ ക്ഷണിക്കാനാണ് ഞാൻ വന്നത്, ആരും വരാതിരിക്കരുതെന്ന് ആ കാട്ടിലുള്ള എല്ലാ പക്ഷികളോടും കുരുവി പക്ഷി പറഞ്ഞു. ആ കൂട്ടത്തിൽ പരുന്തിനെ കുരുവി പക്ഷി ക്ഷണിക്കാൻ മറന്നില്ല. ഇത് കണ്ട പരുന്ത് വിചാരിച്ചേ, കുരുവി പക്ഷിക്ക് തൻ്റെ കുട്ടികൾ കൂട്ടിലില്ല എന്നുള്ള കാര്യമൊന്നും ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന് വിചാരിച്ചു. പരുന്ത് വിചാരിച്ചേ, ആ കുരുവിക്ക് എന്തായാലും മനസ്സിലായിട്ടില്ലല്ലോ. അപ്പോൾ കുരുവി എന്തായാലും നല്ലൊരു സദ്യ തരുണ്ടാവും. അപ്പം ആ സദ്യ എന്തിനാ വെറുതെ കളയണേ, അതും പോയി കഴിക്കാമെന്ന് ആ പരുന്ത് വിചാരിച്ചു. കുരുവി പക്ഷി തൻ്റെ ദുഃഖമെല്ലാം കടിച്ചമർത്തി കൂട്ടിലെത്തി ഒരു നല്ല സദ്യ തയ്യാറാക്കാൻ തുടങ്ങി. കുരുവി പക്ഷി പക്ഷികൾക്കെല്ലാം ചോറും പല പല കറികളും എല്ലാം ഉണ്ടാക്കി. അപ്പോഴേക്കും ഓരോരോ പക്ഷികളായിട്ട് സദ്യ ഉണ്ണാൻ എത്തിത്തുടങ്ങി. എല്ലാവരെയും സൽക്കരിച്ച് കുരുവിയമ്മ എല്ലാവർക്കും സ്വാദിഷ്ടമായ ഭക്ഷണം വിളമ്പി. പക്ഷികളുടെ കൂട്ടത്തിൽ ആ ചതിയം പരുന്തും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒരു ഭാവവ്യത്യാസവും കാണിക്കാതെ കുരുവി പക്ഷി ആ ചതിയം പരുന്തിനും ഭക്ഷണമെല്ലാം കൊടുത്തു. വയറൊക്കെ നിറഞ്ഞ് ഏമ്പൊക്കെ വിട്ട് പക്ഷികളൊക്കെ എണീക്കാൻ തുടങ്ങി. അപ്പം കുരുവിയമ്മ പറഞ്ഞേ, ഇരിക്കൂ ഇരിക്കൂ, സദ്യയ്ക്ക് ശേഷം ഇനി ഒരു വിഭവം കൂടി നിങ്ങൾക്കൊക്കെ തരാനുണ്ട്. അതും കൂടി കഴിച്ചിട്ടേ നിങ്ങൾ പോവാൻ പാടുള്ളൂ, എന്നാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ എന്ന് കുരുവി പക്ഷി പറഞ്ഞു. മറ്റ് ചങ്ങാതി പക്ഷികളൊക്കെ, അതെന്ത് വിഭവമാണ് ഇനിയും ഞങ്ങൾക്ക് തരാൻ പോണത്? അവരൊക്കെ ഇങ്ങനെ അത്ഭുതത്തോടു കൂടി ഇങ്ങനെ ചോദിച്ചു ഈ കുരുവി പക്ഷിയോട്. കുരുവി പക്ഷി പറഞ്ഞേ, ഞാൻ എല്ലാവർക്കും ഒരു കഷ്ണം കൽക്കണ്ടം കൂടി തരണമെന്ന് വിചാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. കൽക്കണ്ടെന്ന് കേട്ടതോടുകൂടി പക്ഷികളുടെയൊക്കെ വായിൽ വെള്ളം ഉറാൻ തുടങ്ങി. അവർ ആ കൽക്കണ്ട കഷ്ണം കിട്ടാൻ വേണ്ടി കൊതിയോടെ കാത്തിരിക്കാൻ തുടങ്ങി. കുരുവിയമ്മേ അടുക്കളയിൽ ചെന്നിട്ട് ഒരു പാത്രത്തിൽ നിറയെ കൽക്കണ്ട കഷ്ണങ്ങൾ നിറച്ചു. കൽക്കണ്ടം പോലെ തന്നെ തോന്നിക്കുന്ന ഒരു വെള്ളാരം കല്ലും രഹസ്യമായിട്ട് അടുപ്പിലിട്ട് പഴുപ്പിച്ചെടുത്തു. അതും പാത്രത്തിലിട്ട് അവൾ പുറത്തേക്ക് വന്നു. കൽക്കണ്ട പാത്രം കണ്ടപ്പോഴേ പക്ഷികളെല്ലാം ഈ പാത്രത്തിന് ചുറ്റും തടിച്ചു കൂടാൻ തുടങ്ങി. അപ്പം ഈ കുരുവി പക്ഷി ഓരോ കഷ്ണം കൽക്കണ്ടം ഓരോരോ പക്ഷികളുടെയും കൊക്കിലിങ്ങനെ ഇട്ട് കൊടുക്കാൻ തുടങ്ങി. ചതിയം പരുന്തിൻ്റെ അടുത്തെത്തിയപ്പോൾ എന്ത് ചെയ്തു, ഈ കുരുവി പക്ഷി താൻ ചുട്ട് പഴുപ്പിച്ച് വെച്ചിരുന്ന വെള്ളാരം കല്ലാണ് പരുന്തിൻ്റെ വായിലിട്ട് കൊടുത്തത്. വെള്ളാരങ്ങൾ ചുട്ട് പഴുത്ത വെള്ളാരങ്ങൽ തൊണ്ടയിൽ വീണതും പരുന്തിൻ്റെ കഴുത്ത് പുകഞ്ഞു നീറാൻ തുടങ്ങി. അവൻ്റെ തൊണ്ടയിലാകെ എരിപിരി സഞ്ചാരമായി. അക്കൂടും ചൂടേറ്റ് ആ ചതിയം പരുന്ത് കുഴഞ്ഞു വീണ് ചത്തു. കുരുവിയമ്മ വേഗം തന്നെ അകത്ത് പോയിട്ട് നല്ല മൂർച്ചയുള്ള ഒരു കത്തി എടുത്തുകൊണ്ട് പുറത്തേക്ക് വന്നു. എന്നിട്ട് ആ ചത്ത് മലച്ച് കിടക്കുന്ന പരുന്തിൻ്റെ വയറങ്ങട് നെടുകെ അങ്ങോട്ട് കീറി. അപ്പം നോക്കുമ്പോൾ അതാ ആ പരുന്തിൻ്റെ വയറ്റിൽ തൻ്റെ കുട്ടികളൊക്കെ യാതൊരു കേടുമില്ലാണ്ട് അവിടെ ഇങ്ങനെ ആ പരുന്തിൻ്റെ വയറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. കുരുവിയമ്മയ്ക്ക് വളരെ സന്തോഷമായി. എൻ്റെ പൊന്നുമക്കളെ എന്ന് പറഞ്ഞ് ആ കുരുവി തൻ്റെ കുരുവിക്കുഞ്ഞുങ്ങളെ വാരിയെടുത്ത് മാറോട് ചേർത്ത് മൂർത്തു.
കുരുവിയമ്മ ചെയ്യുന്നതെല്ലാം നോക്കിക്കൊണ്ട് അത്ഭുതത്തോടെ നിന്നിരുന്ന പക്ഷികളോട് ഈ കുരുവിയമ്മ തലേ ദിവസം തൻ്റെ കൂട്ടിൽ സംഭവിച്ചതെല്ലാം പറഞ്ഞു. ഇത് കേട്ട് മറ്റ് ചങ്ങാതി പക്ഷികളെല്ലാം കുരുവിയമ്മയോട് പറഞ്ഞു, കുരുവിയമ്മേ കുരുവിയമ്മേ, നീ ചെയ്തത് തന്നെയാണ് ശരി. കണ്ണിച്ചോരയില്ലാത്ത ദുഷ്ടന് കിട്ടേണ്ടത് തന്നെ കിട്ടി. ഈ കഥ കഥമുത്തശ്ശിയുടെ കൊച്ചു കൂട്ടുകാർക്ക് ഇഷ്ടമായോ? മറ്റൊരു കഥയുമായിട്ട് കഥമുത്തശ്ശി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.